ഹലോ ഫ്രണ്ട്സ്, എല്ലാ കുട്ടികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തീപ്പെട്ടി കൂടി വെച്ചിട്ട് ഒരു കാറാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടിയാണ് സബ്സ്ക്രൈബ് ബട്ടൺ, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഇതാക്കുക. പിന്നെ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഇനി ആവശ്യമായത് ഒരു ബ്ലാക്ക് ചെറിയ ഷീറ്റ്, പിന്നെ ഒരു ഹെവി ഗമ്മ്, പിന്നെ ഒരു സ്കെയില്, കുറച്ച് തീപ്പെട്ടീൻ്റെ കൂടി, പിന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ സാധനം. അപ്പോൾ ഇനി ഇത് ഒരു കൂടിൻ്റെ ഇതിനിപ്പോൾ ഒന്ന് പശ തേച്ച് ഒട്ടിക്കണം. എന്നിട്ട് ഇതിലേക്ക് കയറ്റി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു കൂടിൻ്റെ ഇതെടുത്ത് ആ സൈഡൊന്ന് കട്ട് ചെയ്യുക. ചെരിവ് ഷേപ്പിലാണ് കട്ട് ചെയ്യേണ്ടത്. ഭാഗം നമ്മൾ കട്ട് ചെയ്യും. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തെടുക്കാണ്ട്, എന്നിട്ട് ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കുക. അവിടെ ഒന്ന് പശ തേക്കണം. എന്നിട്ടൊന്ന് കയറ്റി കൊടുക്കുക. അതുപോലെ ബാക്ക് ഭാഗവും ഒന്ന് ഇതാക്കി പശ തേച്ച് ഒന്ന് കയറ്റി കൊടുക്കണം. കട്ട് ചെയ്തൊന്ന് ലെവലാക്കി ഇതുപോലെ 2 ടയറും ഉണ്ടാക്കിയെടുക്കണം.
നമുക്കിത് ഒട്ടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു ഇനിയിപ്പോൾ ഈ ടയർമേൽ ഈ ബ്ലാക്ക് ചാർട്ട് റൗണ്ട് ഇങ്ങനെ ഒട്ടിക്കണം. ഇതിൻ്റെ ഇതും ഇത് ഒട്ടിക്കണം. ഇതെല്ലാം ഒന്ന് പശ തേച്ചെടുത്ത് ഒട്ടിച്ച് വെക്കുക. അപ്പം ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിന് നമുക്ക് ടയർ ഇവിടെ വെക്കാം. അപ്പം ഇതാണ് നമ്മുടെ കാർ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഈ കാർ ഇതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് വേണം എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. പല കളറിൽ ബാക്കി ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ